നല്ലപോലെ ശ്രദ്ധിക്കാം. വെറുതെയാണോ ഭാര്യ, വെറുതെയാണോ ഭാര്യ? ഒരു ഭാര്യ എപ്പോഴാ വെറുതെയാകുന്നത്? ഏതു ലക്ഷ്യത്തിലാണോ അല്ലാഹു ഭാര്യ എന്ന പദവി അല്ലാഹു സൃഷ്ടിച്ചത്, ആ പദവിയിലിരിക്കുന്നയാൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് അല്ലാഹു പറഞ്ഞോ ആ കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയോ ആ ലക്ഷ്യത്തിലേക്ക് എത്താതിരിക്കുകയോ ആ കാര്യങ്ങളിൽ ഉപേക്ഷ വരുത്തുകയോ ചെയ്യുമ്പോൾ ഭാര്യ വെറുതെയാവും, ഭാര്യ വെറുതെയാവും. ചിന്തിക്കണം നിങ്ങൾ വമീനന്നാസി. ഞാൻ ആയത്ത് ഓതുകയാണ്, ആ ആയത്ത് ഞാൻ ഓതിയിട്ട് വിഷയത്തിലേക്ക് ഒരു നല്ല ശ്രദ്ധിക്കണം. തീഞ്ഞളിഞ്ഞ മണ്ടകളിൽ നിന്ന് വന്ന ആശയങ്ങളല്ല, അല്ലാഹുവിനെ അംഗീകരിക്കാത്തവന്റെ മണ്ടകളിൽ നിന്ന് വന്ന ആശയങ്ങളല്ല. وَمِنَ النَّاسِ مَنْ يَشْتَرِي لَهْوَ الْحَدِيثِ لِيُضِلَّ عَنْ سَبِيلِ اللَّهِ വീട്ടിന്റെ അകത്ത് വിനോദത്തിന്റെ ഉപകരണങ്ങൾ കൊണ്ടുപോയി വാങ്ങിവെക്കുന്നു ചില ആളുകൾ. എന്നിട്ട് ആ വിനോദ ഉപകരണങ്ങളിലൂടെ അല്ലാഹുവിനെ അംഗീകരിക്കാത്തവർ, മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യമെന്തെന്ന് മനസ്സിലാക്കാത്തവർ, കളിതമാശകളായി മനുഷ്യ മനസ്സുകളെ മാർഗഭ്രംശം സംഭവിപ്പിക്കുവാനായി പ്രോഗ്രാമുകൾ ആവിഷ്കരിക്കുകയാണ്. അത് വീട്ടിന്റെ അകത്ത് വാങ്ങിക്കൊണ്ട് പോയി വെച്ച് കാണുന്ന ആളുകൾ അത് വാങ്ങുന്നവരാണ്, അപകടപ്പെടുത്തുന്നവരെ വഴിപിഴപ്പിക്കുന്നവർ. പറയും ഞാൻ സമയമുണ്ടെങ്കിൽ അവസാനം. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഗൾഫിൽ പോയി 4 കൊല്ലം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വീട്ടിന്റെ അകത്തുള്ള ടേബിളിന്റെ മുകളിൽ സ്ക്രീൻ കൊണ്ടുവന്ന് വെച്ചിട്ട് നിനക്കെന്ത് കിട്ടിയെന്ന് ഈ വിഷയത്തിന്റെ അവസാനം നമ്മൾ ചർച്ച ചെയ്യും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിക്കാൻ, അന്ധകാരം ഇരുളടഞ്ഞ് അന്ധകാരം ഇരുട്ടുപരത്തുന്ന ലോകത്ത് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ വെളിച്ചം പരത്തുന്നു എന്ന് പറയാൻ അല്ലാഹുവേ ഞങ്ങൾ അനുഗ്രഹിക്കണേ തമ്പുരാനെ. സംഘാടകരോട് പറയണ, കുറെ ഉമ്മമാര് നിൽക്കണ്ടല്ലോ, പോലെ നിൽക്കരുത്, അതിനുള്ള സൗകര്യം പെട്ടെന്ന് ചെയ്തു കൊടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നേരെ വരൂ നിങ്ങൾ വിഷയത്തിലേക്ക്. അല്ലാഹു എന്തെല്ലാം ഡ്യൂട്ടിയാണ് ഒരു പെണ്ണിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ലോ ശ്രദ്ധിക്കണം, ഓരോ പോയിന്റ് വേഗം വേഗം പറഞ്ഞു പോകണം, കാരണം ഒരുപാട് പറയാനുള്ളത് കൊണ്ട് ഓരോ കാര്യവും ഏറെ നമ്മൾ വിശദീകരിക്കുന്നില്ല. വിഷയത്തിന്റെ അകത്തളത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധ കൊണ്ടുവരെ, നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ശ്രദ്ധിച്ചോളോ. ആരാവായ അല്ലാഹു പെണ്ണിനെ എന്ത് ഡ്യൂട്ടിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? നമ്മളല്ല ഡ്യൂട്ടി ഏൽപ്പിക്കണ്ടേ, കാരണം ഞാനും നിങ്ങൾ ഉണ്ടാക്കിയ സാധനമല്ല, ഞാനും നിങ്ങളും നിർമ്മിച്ച സാധനമല്ല. ഞാനും നിങ്ങളൊരു സാധനം നിർമ്മിക്കുകയാണെങ്കിൽ ആ സാധനം കൊണ്ട് ഇന്ന ഉപകാരം എനിക്ക് ലഭിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ഇത് നമ്മളല്ലല്ലോ ഉണ്ടാക്കിയത്. എനിക്കറിയില്ല ഈ സദസ്സിൽ ഒരു പക്ഷെ ഒരുപാട് ആളുണ്ടാവും, ഇനി ഞാൻ ഒരാൾ വന്നിട്ട് പറഞ്ഞു സാറേ മക്കളില്ല ദുആ ചെയ്യണം. അവസാനം ദുആ ചെയ്യും, അല്ലാഹുവർക്കും നമുക്കൊക്കെ മക്കൾ നൽകട്ടെ. വേറെ ചില ആളുകൾ പറയാറുണ്ട് ആൺമക്കളാണ്, ഒരു പെൺകുട്ടിയെങ്കിലും വേണമല്ലെങ്കിൽ എന്റെ വീട്ടിൽ പ്രായമാകുമ്പോൾ ഞാനും ഭാര്യയും ഒറ്റപ്പെട്ടു പോകും. കാരണം ആണുങ്ങളെ കെട്ടിച്ചയക്കുന്ന ജില്ലയാണ് കണ്ണൂർ. ഞാൻ കുറ്റപ്പെടുത്തിയല്ല കേട്ടോ, ഞാൻ ഒറ്റ കൗതുകണ്ട്, പെണ്ണെങ്കിലും വേണം. വേറെ ചില ആളുകൾ പറയാറുണ്ട് ഒരാൺകണി ഒരാൺകറിയെങ്കിലും എനിക്ക് വേണം, എല്ലാം പെണ്ണാം പ്രായമായാം എനിക്ക് തുണയായി നിൽക്കാൻ ആരെന്ന് ചോദിക്കാറുണ്ട്. പെണ്ണിനെ ഭർത്താക്കന്മാർ കെട്ടിക്കൊണ്ടു പോവുകയില്ലേ, പിന്നെ നമുക്ക് ലഭിക്കുകയില്ലല്ലോ. അപ്പൊ എന്താ, ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചത് നമ്മളല്ല. മനുഷ്യ സൃഷ്ടിപ്പിൽ ഒരിഞ്ച് ഒരു പരിപാടം അധികാരം നടത്താൻ കഴിയാത്ത മനുഷ്യ, നീ എങ്ങനെ അവൾക്ക് ഡ്യൂട്ടി നിശ്ചയിക്കുമെടാ? നീ എങ്ങനെ അവൾക്ക് ഡ്യൂട്ടി നിശ്ചയിക്കും? ഡ്യൂട്ടി നിശ്ചയിക്കേണ്ടത് സാധനമുണ്ടാക്കിയ ആളാണ്. നിങ്ങൾ കമ്പനി പോയിട്ട് വാങ്ങാറില്ലേ സാധനം, മിക്സ് വാങ്ങിയാൽ മിക്സ് ഉപയോഗിക്കേണ്ട ക്രമം എങ്ങനെ എന്ന് പറയുന്ന കാറ്റലോഗ് നിങ്ങൾ എഴുതി തരാറുള്ളത് ആരാ? പ്രിന്റ് ചെയ്തത് ചിലപ്പോ പ്രശ്നമാവും, പക്ഷെ ആ നിയമം എഴുതി ചേർത്ത് കൊടുത്തിട്ടുണ്ടാവുക അത് നിർമ്മിച്ച ആളാണ്. നീ അവിടെ അത് പറയുന്നു, ഇവിടെ നീ പറയാ അതിന്റെ ആവശ്യമില്ല, ഞാൻ തന്നെ നിയമം നിർമ്മിച്ചാൽ മതി. ശരിയാവൂല, അതാണ് അപകടം പിടഞ്ഞത്, അതാണ് അപകടം പണഞ്ഞത്. കുടുംബ ബന്ധങ്ങൾ തകർന്നുപോയി, എത്രമേൽ കുടുംബ കോടതികൾ വന്നാലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞ ഡ്യൂട്ടി പെണ്ണെടുക്കാൻ തയ്യാറാവാത്ത കാലത്തോളം കുടുംബത്തിലെ പ്രശ്നം തീരില്ല. വെറുതെയാണോ ഭാര്യ? എന്താണ് ഭാര്യയുടെ കൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ലക്ഷ്യം വെച്ച ഒന്നാമത്തെ ഡ്യൂട്ടി ഏതാണ്? ശ്രദ്ധിച്ചോളോ ഉമ്മമാരെ, ഞാനിതെന്റെ വകയല്ല പറയുന്നത്, പരിശുദ്ധ ഖുർആനാണ്. കേട്ടോളോ, ഹൃദയം തുറന്ന് കേട്ടോളോ.
خبريك الله ونم يدبتون دوابهم أبدا لما شريك الله عليكم إن إلينا يا بهم ثم إن علينا حسابهم نيغل إليك نيغل إلى مدكم يان نيغل إلى بجارنا سيهم إذا تاليهم ميليهم فريان الله إني بسيئن قد بوئي ذنن سيسم برطاب بوئي تشوني كندا سيطل لي أنسري چو إن برطاب آدن قرشا سفودر نيغل قرشر بسيئن بريان الله أدي سمعي قلت تلللنج أدتو قلنا ماريانو إبرا پرماشنم نده جنند سنگاڑ اگر بجاري جانا بسيئن ببڑي പ്രതിബാധി കപ്പെടുമാ ഇരിക്കും അന്ന് നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാം ഇന്ന് നമ്മൾ പ്രിയപ്പെട്ട ഉമ്മമാരോടുള്ള സ്നേഹം കൊണ്ടാണ് അവരുടെ ഡ്യൂട്ടി എന്ത് എന്ന് പറഞ്ഞു കൊടുക്കാൻ ആദ്യം ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്തത് ചാനലുകൾ വഴി തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് കണ്ട് കണ്ടില്ലേ ചായ കാച്ചോളൂ ഭക്ഷണം ഉണ്ടാക്കിക്കോളൂ കുട്ടിയെ കുളിപ്പിക്കൽ നിങ്ങൾക്കും പറ്റും ഡ്രസ് സ്ഥിരതയിൽ എന്റെ മാത്രം ഡ്യൂട്ടിയല്ല ഞാൻ അഞ്ചു കൊല്ലം ചെയ്തില്ലേ ഇനി അഞ്ചു കൊല്ലം നിങ്ങളും ചെയ്യുന്ന പറയണ്ടാ എന്താ ഒന്നാമത്തെ ഡ്യൂട്ടി കേട്ടാളോ ഇന്ന് ലോകത്തില്ലാതെയായി പോയ ഒന്നാമത്തെ പോയിന്റാണ് ഈ വിഷയം അള്ളാഹു പറഞ്ഞ് പെടുത്തു ധരിച്ചു ഇന്ന് പല കുടുംബത്തിലും ഇല്ലാത്ത ഒന്നാമത്തെ വിഷയം ആദ്യ ദൂജ്യ തന്നെ അതാണ് അള്ളാഹുവിന്റെ വൃത്താന്തങ്ങളിൽ പെട്ടതാണ് അൻഹലകലഭും അവൻ നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നു എന്നത് നിന്നംബുസിക്കും നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് അസ്വാജ ഇനകളെ നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് നിങ്ങൾക്കവൻ ഇണകനെ സൃഷ്ടിച്ചു തന്നു എന്നത് അള്ളാഹുവിന്റെ വൃത്താന്തമാണ് അല്ലേ നിങ്ങൾ ആലോചിച്ച് നോക്കണി ഒരു ലോകത്തൊന്നും ഒരു പെണ്ണും പിറക്കില്ല നോക്ക അങ്ങനെ ഉണ്ടായിക്കൂടെ ലോകത്തൊന്നും ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും ഒരു പെണ്ണും പിറക്കുന്നില്ലെന്ന് വെക്കുക അപകടം എന്തായിരിക്കും അതുകൊണ്ടല്ലേ മുത്തിനെ പറഞ്ഞ കൊല്ലരുതാരി പെണ്ണാണെന്ന് കരുതി കൊല്ലരുത് നീ തന്നെ പിന്നീട് അപകടപ്പെട്ടു പോകാം ഒരു ജീവനെ ഒരിക്കലും അപായപ്പെടുത്താൻ പാടില്ല അള്ളാഹുവിന്റെ വൃത്താന്തങ്ങളിൽ പെട്ടതാണ് അൻഹലകലകും അവൻ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്നു എന്നത് പിന്നം ഭുസിക്കും നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് അസ്വാജ ഇനകളെ ഭാര്യമാരെ നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നത് എന്തിനാണ് ഭാര്യമാർ സഹോദരിമാരെ കേട്ടോളൂ ഒന്നാമത്തെ ഡ്യൂട്ടി എന്താ നിങ്ങളുടേത് ഒറ്റയടിക്ക് ഞാനങ്ങ് പറഞ്ഞു പോയാ പറ്റില്ലത് അപ്പതാനുപദം ഒന്ന് പറയുകയാണ് ശ്രദ്ധിക്കണം ലിത്തസ്കുനോ പുരുഷന്മാരെ നിങ്ങൾ സമാധാനം പ്രാപിക്കുവാൻ ലിത്തസ്കുനു നിങ്ങൾ ശാന്തരാവുവാൻ ശ്രദ്ധിക്കണം നിങ്ങൾ ശാന്തരാവുവാൻ ഇലൈഹ അവരിലേക്ക് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് സമാധാനം പ്രാപിക്കുവാൻ ഇലൈഹ നിങ്ങളുടെ ഭാര്യമാരിലേക്ക് ഒരു പുരുഷന് ഒരു ഭർത്താവിന് സമാധാനം കിട്ടേണ്ടത് അവന്റെ രാത്രിയെ കൂട്ടുകാരിയുമല്ല അയൽപ്പറ്റത്തെ പെണ്ണിനോട് പോയി സംസാരിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് വല്ലാത്ത നിർവൃതി ഉണ്ടാകുന്നത് എന്നല്ല ഒരു ഭർത്താവ് പറയേണ്ടത് കേട്ടോളൂ അങ്ങാടിയിലേക്ക് ചെന്ന് അങ്ങാടിയിലുള്ളവരെ കാണുമ്പോഴല്ല ഒരു പുരുഷന് മനസ്സമാധാനം ഉണ്ടാകേണ്ടത് കേട്ടോളൂ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ഒരാൾ പള്ളിക്കമ്മറ്റിയിൽ കൂടി വിളിച്ചു കൂട്ടിയാൽ പള്ളിക്കമ്മറ്റിയുടെ കാര്യം ചർച്ച ചെയ്യുമ്പോഴാണ് അയാൾ വീട്ടിന്റെ അകത്തുള്ള പ്രശ്നങ്ങളൊക്കെ മറന്നു പോകാറുള്ളത് അതുകൊണ്ട് തന്നെ സർവസമയത്തും അയാൾ പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നു ചെയ്യണം അത് വലിയ കൂലിയുള്ള കാര്യമാണ് പക്ഷേ ഇയാളത് ചെയ്യുന്നതെന്താ വീട്ടിൽ ടെൻഷനാണ് 11 മണിക്ക് രാത്രി വീട്ടിലേക്ക് കയറി പോകാറുള്ളത് എന്റെ കാര്യം വീട്ടിന്റെ അകത്ത് സമാധാനമില്ല നിങ്ങളുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി രാജാതിരാജനായ റബ്ബ് പറഞ്ഞത് വീട്ടിന്റെ അകത്തലങ്ങളെ സമാധാനപൂർണമായി നിലനിർത്തലാണെന്ന് പരിശുദ്ധ ഖുർആൻ വെള്ളം ഒരു ഗ്ലാസ്സിൽ നിങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ട് കയ്യിൽ നിങ്ങൾ എത്ര പിടിച്ചാലും നമ്മുടെ കയ്യിനൊക്കെ ചെറിയൊരു വിറയലുണ്ട് നമ്മൾ കാണാത്ത ആ ചെറിയ അനക്കം കൊണ്ടുപോലും ഈ വെള്ളം ഇങ്ങനെ ചെറിയ ഇളക്കം ഉണ്ടാവും ചെറിയ ഒരു കാറ്റുള്ള സ്ഥലത്ത് നിങ്ങൾ വെച്ചുകൊണ്ട് വെള്ളം ഇങ്ങനെ ഇളകുന്നുണ്ടാവും അത് അവിടെ കൊണ്ടുപോയി നിങ്ങൾ ഭദ്രമായ സ്ഥലത്ത് കാറ്റോ മറ്റു ബാഹ്യമായ ഒന്നും ഏൽക്കാത്തൊരു സ്ഥലത്ത് നിങ്ങൾ കൊണ്ടുപോയി വെച്ചാൽ വെള്ളം ശാന്തമായി നിൽക്കും ശാന്തമായി എന്താ ഒരൽപ്പം പോലും ടെൻഷൻ അയാൾക്കില്ല ഉള്ള ടെൻഷൻ തന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോഴേക്ക് മറന്നു പോകും
മറന്നു പോകും സ്വാലിഹത്തായ ഭാര്യയുടെ ഒരടയാള മുത്തനിബ് പറഞ്ഞതെന്താ? സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞല്ലോ, ദുനിയാവ് മുഴുവൻ തിരക്കാണ്, ഭൂമിയിൽ നിന്നൊരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും നല്ല സ്വത്ത് സ്വാലിഹത്തായ ഭാര്യ. എന്നിട്ട് സ്വാലിഹത്തിന്റെ അടയാളം പറഞ്ഞ ഒരടയാളം, നല്ല ശ്രദ്ധിക്കണം നിങ്ങൾ, ഒരടയാളമെന്താ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, വിവാഹം കഴിക്കാൻ വേണ്ടി ആലോചന നടത്തുമ്പോ ഭാര്യയുടെ വീടിന്റെ മുകളിലേക്ക് നോക്കണ്ട, എനിക്ക് കയറി കിടക്കാറില്ല, അറിവെങ്ങനെ ഉണ്ടാകുമെന്ന് ശ്രദ്ധിക്കണ്ട, എനിക്കവർ വാഹനം തരുമോ എന്ന് ആലോചിക്കണ്ട, ഞാൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ എന്റെ അവസ്ഥ എന്താകുമെന്ന് ചിന്തിക്കണ്ട, എന്റെ ഭാര്യയ്ക്ക് എത്ര പൊന്ന് കിട്ടുമെന്ന് ആലോചിക്കണ്ട, അവരുടെ പേരിൽ അവരുടെ ഭാര്യ അവരുടെ ഭാര്യയുടെ പിതാവ് എത്ര ഏക്കർ സ്ഥലം എഴുതി വെക്കുമെന്നല്ല നീ നോക്കേണ്ടത്. നീ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ടെൻഷൻ അടിച്ച് വീട്ടിലേക്ക് കയറി വരുമ്പോൾ നിനക്ക് സമാധാനം നൽകാൻ കഴിയുന്നവളാണ് നിന്റെ ഭാര്യയെന്ന് ശ്രദ്ധിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഭാര്യയുടെ ഒന്നാമത്തെ ഡ്യൂട്ടി സമാധാനം ഉണ്ടാക്കല, വീട്ടിനകത്ത് കലഹമുണ്ടാക്കലല്ല.